ചീട്ടുകളിക്ക് ലോക്കിടാൻ തീരുമാനിച്ച് കൂത്തുപറമ്പ് പോലീസ്. റെഡ് സോണിൽപ്പെട്ട മേഖലകളിൽ ചീട്ടുകളി വർദ്ധിച്ചതോടെയാണ് സിനിമാ രംഗങ്ങളെ വെല്ലുന്ന രീതിയിൽ സംഘത്തെ ഒതുക്കാൻ പോലീസ് നടപടി ആരംഭിച്ചത്. ആക്ഷൻ ഹീറോ ബിജു സിനിമയിലെ ചീട്ടുകളി രംഗം തന്നെയായിരുന്നു ഇന്നലെ കൂത്തുപറമ്പിലും അരങ്ങേറിയത്. നായകനും ബിജുവാണ്, പക്ഷേ ഇത് കൂത്തുപറമ്പ് എസ് ഐ പി ബിജുവാണെന്ന് മാത്രം. പോലീസിന് ഇപ്പൊ ആർക്കാ പേടി? പോലീസ് നമ്മൾ സ്ട്രോങ് ആയിരിക്കണം, നമ്മൾ എന്തിനാ പേടിക്കണത്? ഇത് ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ചീട്ടുകളി സംഘത്തെ പോലീസ് സാഹസികമായി പിടികൂടുന്ന രംഗമാണ്. ഇനി കൂത്തുപറമ്പ് എസ് ഐ പി ബിജുവിന്റെ നേതൃത്വത്തിൽ ചീട്ടുകളി സംഘത്തെ പിടികൂടുന്ന ഒറിജിനൽ രംഗം. സിനിമയിലും യാഥാർത്ഥ്യത്തിലും നായകൻ ബിജു തന്നെ. കൂത്തുപറമ്പ് തൃക്കണ്ണാപുരം മേഖലയിലെ ഒരു വയലാണ് സ്ഥലം. നിരവധി പേർ കൂട്ടം കൂടി ചീട്ട് കളിക്കുന്നത് പതിവാണെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐ ബിജുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം മഫ്തിയിൽ സംഭവ സ്ഥലത്തേക്ക് പോകുന്നു. ഊടുവഴികളിലൂടെ ചീട്ടുകളി നടക്കുന്ന വയലിന് സമീപം പോലീസ് സംഘമെത്തി. പിന്നെ നടന്നത് ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ രംഗത്തെ അനുസ്മരിപ്പിക്കുന്നതായിരുന്നു. കളി നടക്കുന്ന സ്ഥലത്തിന് അടുത്തെത്താറായപ്പോൾ പോലീസ് രണ്ട് സംഘങ്ങളായി തിരിഞ്ഞു. പിന്നെ വയലിലൂടെയും മറ്റും പമ്മി ഇരുന്നും കിടന്നുമായി പോലീസിന്റെ നീക്കം. ഒടുവിൽ കളി നടക്കുന്ന സ്ഥലത്തിനടുത്തെത്തി. ട്രെയിനിങ് പീരീഡിൽ പഠിച്ചതൊക്കെ മനസ്സിലോർത്ത കളിക്കാരുടെ പിറകെ ഓടി. കൂട്ടത്തിൽ ഞങ്ങളും ചീട്ടുകളി സംഘം രക്ഷപ്പെടാനായി തൊട്ടടുത്ത വെള്ളമില്ലാത്ത വലിയ തോട്ടിലേക്ക് എടുത്തു ചാടി. പുറകെ പോലീസും. തോട്ടിലേക്ക് ചാടിയതിൽ മൂന്ന് പേർക്ക് മാത്രമേ തോടിന്റെ ഉയർന്ന ഭിത്തിയിൽ പിടിച്ച മറുകണ്ടം കയറാൻ കഴിഞ്ഞുള്ളൂ. ബാക്കിയുള്ള എട്ടുപേരും തോട്ടിൽ തന്നെ നിന്നു. അപ്പോഴേക്കും ഓടുന്ന കാര്യത്തിൽ ഒട്ടും മോശക്കാരല്ലാത്ത പോലീസ് രണ്ടു വശത്തുകൂടി ഇവരെ വളഞ്ഞു. പിന്നീട് സംഭവ സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ ലഹരി വസ്തുക്കളുടെയും താവളമായിരുന്നു കളിസ്ഥലങ്ങളെന്ന് മനസ്സിലായി. മറ്റൊരു സ്ഥലത്ത് നടത്തിയ പരിശോധനയിൽ കളിസ്ഥലത്ത് മദ്യകുപ്പികളും ഹെൻസ് ഉൾപ്പെടെയുള്ള നിരോധിത ലഹരി വസ്തുക്കളുടെ ഉപേക്ഷിച്ച കവറുകളും കണ്ടെത്തി. കൊറോണ വൈറസ് ബാധ മൂലമുള്ള ലോക്ക്ഡൗൺ ആയതിനാൽ പിടിക്കപ്പെട്ടവർക്കെതിരെ സംഭവ സ്ഥലത്തു നിന്ന് തന്നെ കേസെടുത്ത നോട്ടീസ് നൽകി. ലോക്ക്ഡൌണിന്റെ മറവിൽ നിയമലംഘന പ്രവർത്തനങ്ങൾ തടയാൻ വരും ദിവസങ്ങളിലും കർശന പരിശോധനകൾ തുടരുമെന്ന് എസ് ഐ പി ബിജു പറഞ്ഞു. കൊറോണ കാലം ഒരു വിഭാഗം തികഞ്ഞ അച്ചടക്കത്തോടെ വീട്ടിൽ നിന്ന് അധികാരികളുടെ ആജ്ഞകൾ അനുസരിക്കുമ്പോൾ, നിർദ്ദേശങ്ങൾ അനുസരിക്കുമ്പോൾ, മറ്റൊരു വിഭാഗം തികഞ്ഞ ലാഘവ ബുദ്ധിയുടെ എല്ലാം ലംഘിച്ച് ഇത്തരത്തിൽ വയലിലും കാട്ടിലും മറ്റും സംഘം ചേർന്ന് വിധ്വംസക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് പോലീസ് ഒരു കാരണവശാലും വെച്ചു പൊറുപ്പിക്കില്ല. അത്തരക്കാർക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരമൊരു കാര്യം നടക്കുന്ന വിവരം പൊതുജനങ്ങളിൽ നിന്ന് പോലീസിന് ലഭിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന മട്ടിൽ മാറി നിൽക്കാൻ സാധിക്കില്ല. തീർച്ചയായും അത്തരക്കാർക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യും. എഎസ്ഐ വി കെ അനിൽകുമാർ, രാജേഷ് കുണ്ടഞ്ചാൽ, വിജിത്ത് അത്തിക്കൽ, എ എം ഷിജോയ്, ഷിജിൽ സുനേഷ് എന്നിവർ പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. റെഡ് സോണിൽപ്പെട്ട കൂത്തുപറമ്പ് നഗരസഭാ മേഖലകളിൽ ചീട്ടുകളി സംഘങ്ങൾ സജീവമാണെന്ന സി ഐ എം പി ആസാദിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചീട്ടുകളിക്ക് ലോക്കിടാൻ കൂത്തുപറമ്പ് പോലീസ് തുനിഞ്ഞിറങ്ങിയത്. കൊറോണ വൈറസ് വ്യാപനം തടയാൻ ജനങ്ങൾ പുറത്തിറങ്ങാതിരിക്കാൻ ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് പോലീസ് തന്നെയാണ്. ജനങ്ങൾ പുറത്തിറങ്ങുന്നത് തന്നെയാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും തലവേദന സൃഷ്ടിക്കുന്ന കാര്യവും. അതിനിടെയാണ് സംഘം ചേർന്നുള്ള ഇത്തരം കലാപരിപാടികളും. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലെ ഡയലോഗ് പോലെ പൂട്ടും അടപടലം പൂട്ടും പൂട്ടാൻ ഉറച്ചു തന്നെയാണ് കൂത്തുപറമ്പ് എസ് ഐ പി ബിജുവും സംഘവും രംഗത്തിറങ്ങിയിട്ടുള്ളത്. സംഭവസ്ഥലത്ത് നിന്നും ക്യാമറമാൻ ഷിദിൻ കതിനൂറിനൊപ്പം ചിസ്നിഷ് കാക്കര, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.